ഈ ചാവക്കാടിനടുത്ത് ഒരു ആളുണ്ട്. ഞാൻ ആ ഭാഗത്തുള്ള ഒരാളോട് ചോദിച്ചു, എന്താ പേര്? മമലിയാക്കാന്നാണ് പറയുന്നത്. ഈ മമലിയാക്കാന്ന് പറയുന്ന ആക്ക് ഇവര് പേരിട്ട് മൗല. ഞാൻ അയാളെ ദൈവത്തും നമീമത്തും ഇതിലൊന്നും പറയുന്നില്ല. എനിക്ക് അയാൾ അറിയില്ല അയാൾ ആരാന്ന് പറയേണ്ട ആവശ്യവും എനിക്കില്ല. ഞാൻ പറയാൻ പോകുന്ന വിഷയം ശരിക്കും ശ്രദ്ധിച്ചോളൂ. ഈ മുഹമ്മദിയാക്ക എന്ന് പറയുന്ന ആള് പഴയ കാലത്ത് കൊത്തി ദിക്റുപ്പ ചൊല്ലി നടന്നാള്. അദ്ദേഹം ഇപ്പോഴയാളുടെ അവസ്ഥ എന്താ നമുക്കറിയില്ല. ഈ മനുഷ്യന്റെ പേരും പറഞ്ഞിട്ട് ഇവരൊരു സംഘം. ആ സംഘം ഞാൻ കേട്ടതനുസരിച്ച് പ്രത്യേക ഒരു ഡ്രസ്സും എല്ലായിട്ട് പ്രത്യേക യൂണിഫോം ഒക്കെ ഉണ്ടെന്നാണ് അവിടെ എത്തുമ്പോൾ. ഈ സംഘത്തിന് ഒരു വിവരമില്ലാത്ത ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ അന എന്ന് പറയുന്ന വൈദ്യര് ക്ലാസ്. ഈ വൈദ്യരെ ക്ലാസ് കേട്ടിട്ട് അറിലോ പെട്ടു. ഇതാ സംഭവം. അപ്പൊ ഈ വൈദ്യരെ ക്ലാസ്സിൽ ശരീരത്ത് വേണ്ട നിസ്കാരം വേണ്ടെന്നെല്ലാം പറയുകയും നിസ്കാരം വയ്ക്കുകയൊക്കെ ചെയ്തപ്പോ കൂട്ടത്തിൽപ്പെട്ട ചിലരെന്നെ ചോദിച്ചു, ഇതിന് നമ്മൾ മൗല എന്ന് വിളിക്കുന്ന ആൾ ഉത്തരവാദിയാണോ? അയാൾ ഇങ്ങനെ ഒന്നും പറയുന്നില്ലല്ലോ. ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിനൊരു മൗലിയാർ ക്ലാസ് എടുക്കുകയാണ്. എന്താണ് മൗല? ലോകത്തെന്തൊക്കെ മുരീതന്മാർ ചെയ്യുന്നുണ്ട് അതൊക്കെ അറിയുന്ന ആളാ. എന്നിട്ട് മൊഹീദീൻ ഷെയ്ഖൊക്കെ കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ ലോകമെന്നോവർ, അതുപോലെ എന്റെ കണ്ണെപ്പോഴും ലോഹില്ലതെന്നോവർ. ഇങ്ങനത്തെ വലിയ മർത്തപേരുള്ളൊബിയായ ഷെയ്ഖാണ് ഈ മൗല എന്ന് ഇവരാദ്യം ഒന്ന് വിശ്വസിച്ചു. വിശ്വസിക്കല് മാത്രമേ പരിചയമായിട്ട് പറയുകയും ചെയ്യും. ഒന്ന് കേൾപ്പിച്ചോട്ടെ. കാരണം മൗലയെ വിശ്വസിക്കുന്ന ഒരു മുരീദ് ആ മൗലയുടെ മുരീദന്മാർ എവിടെ വെച്ച് എന്ത് സംസാരിക്കുന്നുണ്ടെങ്കിലും എന്ത് ചിന്തിക്കുന്നുണ്ടെങ്കിലും എന്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മൗല അറിയുമെന്ന് വിശ്വാസമുള്ളവരാണ് മൗലയുടെ മുരീദന്മാർ. അങ്ങനെയുള്ള ഒരു മുരീദിന് തന്നെയാണ് ആ ഷെയ്ഖിലൂടെ മൗലയോട് വിജയിക്കാനും മൗലയിൽ നിന്നുള്ള സഹായം കിട്ടുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. മൗല ഇവരെന്ത് എവിടുന്ന് ചെയ്താലും അറിയും, അതൊക്കെ മൗല ഇടപെടും എന്നൊരു വിശ്വാസം ആദ്യം ഒരു അന്ധവിശ്വാസം ഇവരിക്കുന്നുണ്ട്. എന്നാ പിന്നെ മൗല ഇങ്ങനത്തെ ഒക്കെ പറയുമ്പോ ഇടപെടണ്ടേ? അങ്ങനത്തെ ഒരാളാണെങ്കിൽ ഇങ്ങനത്തെ ഇമാമിങ്ങളും ഔസുല്ലാതെ മൊഹീദീൻ ഷെയ്ഖും ഇമാമും എല്ലാ ഇമാമിങ്ങളും പറഞ്ഞതിന് എതിരെ പറയുമ്പോ ഇടപെടണ്ടേ? അതിന് പറയാണ് അത് അതിനൊക്കെ മൗലന്റെ അംഗീകാരം ഉള്ളതുകൊണ്ടാണല്ലോ ഞാനല്ലോ പറഞ്ഞു. മൗലന്റെ ദൈവത്ത് പറഞ്ഞു അവര് തന്നെ. പിന്നെ മൗലേനെ പേരോട് മൗലൻ അങ്ങനെ പറഞ്ഞാൽ ചെയ്തു തരണ്ട. മൗലേനെ പറഞ്ഞു അവര് തന്നെയാണ് മൗലന്റെ ദൈവത്ത്. എന്താ പറഞ്ഞത് കേട്ടോളി, അടുത്ത ക്ലിപ്പ് വെച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി ഇവരോട് പറഞ്ഞു കൊടുക്കാൻ തന്നെ നമുക്ക് ഇഷ്ടംപോലെ തരുകാറുണ്ട്. കാരണം ഒരു സ്വയം പഴക്കുകയും മറ്റുള്ളവരെ പഴപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ നാലും മുതലുമായ സ്വയം പഴച്ചവനും മറ്റുള്ളവരെ പഴപ്പിക്കുമായ വ്യക്തി, ആ വ്യക്തിക്ക് പരിപൂർണമായിരിക്കും സപ്പോർട്ട് കൊടുക്കുകയും ആ വ്യക്തിയുമായി കോളി പള്ളിയിലേക്ക് മൊബൈൽ വരികയാണ്. എന്നിട്ട് ആ വ്യക്തി ചെയ്യുന്ന പ്രവർത്തനത്തെ കുറിച്ച് മുമ്പ് പലതവണ സൂചിപ്പിച്ചിട്ട് പോലും മൗനം പാലിച്ചപ്പോ ഇപ്പൊ നേരിട്ട് പറയാണ്, ഇയാള് ജനങ്ങളെ നമസ്കരിക്കണ്ട എന്ന് ഉപദേശിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ നമസ്കരിക്കാതിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ മൗല എന്ന് പറയുന്ന മറുപടി എന്താ? നമസ്കരിക്കാതിരുന്നാൽ അത്രയും ഹയർ എന്ന് പറയുന്നത് വളരെ വ്യക്തമായിരിക്കും. തെളിവല്ലേ? എന്തിനു തെളിവ്? എന്തിനാണ് തെളിവ്? മൗല നിസ്കരിക്കാതിരുന്ന അത്രയും ഹൈർ എന്നാ പറയുന്നത്. ഏത് മഹാനായി ഇതുവരെ അങ്ങനെ പറയുന്നത്? ഇബ്ലീസ് അല്ലാതെ. അപ്പൊ മൗല എന്താകണം? മൗലയെ സംബന്ധിച്ച് ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ അയാളെ കണ്ടിട്ടില്ല, ഞാൻ അയാൾ പറഞ്ഞു കേട്ടിട്ടില്ല, ഇവർ തന്നെ മൗലന്റെ മുരീദന്മാർ എന്ന് പറയുന്നവര് പറഞ്ഞാൽ ഞാൻ കേൾപ്പിച്ചു. ആ വാക്ക് വെച്ചുകൊണ്ട് ഞാൻ പറയണേ, മൗലനെ ഞാൻ കാഫിറാക്കാനില്ല, ഞാൻ കാഫിറാക്കുന്നില്ല. കാരണം നിസ്കരിക്കാതിരിക്കുന്നത് ഖൈർ എന്ന് പറഞ്ഞാൽ എല്ലാ ഇമാമിങ്ങളും പറയുന്നത് നിസ്കാരം നിഷേധിക്കുന്നവൻ അവൻ ഇസ്ലാം എന്ന് പുറത്തു നിന്നല്ലേ. അമ്മാ ഹുക്മുൽ ഫസ്ലി ഫീഹി മസായിലു, കുതുബുകളിൽപ്പെട്ട വലിയ കുതുബായ നവ ഇമാമ പറയും, ഇഹദാഹ ഇദാ തറക സ്വലാത ജാഹിദൻ ലിവുജൂബിഹാ, നിസ്കാരം വുജൂബില്ല എന്ന് നിഷേധിച്ചുകൊണ്ട് വല്ലവനും ഉപേക്ഷിച്ചാൽ, ഔ ജഹദ വുജൂബഹാ, അല്ലെങ്കിൽ നിസ്കാരം വുജൂബില്ലെന്ന് പറഞ്ഞാൽ വാദിച്ചാൽ, വലം യത്രുക് ഫീലഹാ ഫി സൂറതി, നിസ്കരിക്കുന്നുണ്ടെങ്കിലും വുജൂബില്ല എന്ന് പറഞ്ഞാൽ, ഫഹുവ കാഫിറു മുർത്തദുൻ ബിഇജ്മാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ലാതെ മുർത്തദും കാഫിറുമാണ്.
ഇതിന്റെ ഇമാമുദങ്ങൾ പറയുന്നു ഒരു ഇമാമിനും തർക്കില്ല. പക്ഷെ ഞാൻ എന്താണ് മൗലയെ സംബന്ധിച്ച് കാഫിർ എന്ന് പറയാത്തത്? സുഹൃത്തുക്കളെ, ചില ആളുകൾ മനസ്സ് തെറ്റിപ്പോയവരുണ്ട്. ആ മനസ്സ് തെറ്റിപ്പോയ സമയത്ത് അവരങ്ങനത്തെ ചില വാക്കുകൾ പറഞ്ഞാൽ അവരെ കാഫിറാക്കാൻ പാടില്ല, അവരെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് നമ്മളെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതോടുകൂടെ ഒരു വാക്കും കൂടി പറഞ്ഞിട്ടുണ്ട്, അവരെ പിന്തുടരാനും പാടില്ല, അവരെ തർബിയത്തിന്റെ ശൈഖാക്കാൻ പറ്റൂല.